ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചമാങ്ങയും പരിപ്പും കൊണ്ട് ഒരു ഒഴിച്ചുകറിയാണ്. ആവശ്യമുള്ള സാധനങ്ങൾ: പച്ചമാങ്ങ തൊലി കളയാതെ മുറിച്ചതാണ്, ഇത് രണ്ട് മാങ്ങയുണ്ട്, പരിപ്പ്, മഞ്ഞൾപ്പൊടി, അരമുറി തേങ്ങ, ഒരു ടീസ്പൂൺ ജീരകം, 8 പച്ചമുളക്. കടുക് വറുക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ: കറിവേപ്പില, കടുക്, ഉലുവ, വറ്റൽമുളക്, പച്ചവെള്ളം. ഇനി നമുക്ക് ഈ പരിപ്പൊന്ന് കഴുകി വാരി കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു 3 വിസിൽ അടിക്കുന്നിടം വരെ വേവിക്കണം. ഇത് 3 സ്പൂൺ പരിപ്പുണ്ട്, വലിയ സ്പൂണിന് 3 സ്പൂൺ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പരിപ്പ് ഇവിടെ വേകാൻ വെച്ചിട്ടുണ്ട്. പരിപ്പ് വെന്ത് വരുമ്പോഴത്തേക്ക് ഇതിന് വേണ്ട അരപ്പ് നമുക്ക് റെഡിയാക്കാം. പച്ചമുളക്, നമ്മൾ 8 പച്ചമുളകാണ് മൊത്തം എടുത്ത് വെച്ചത്. അതിൽ നിന്ന് 4 പച്ചമുളക് അരയ്ക്കാൻ വേണ്ടി ഇട്ട് കൊടുത്താൽ മതി. ബാക്കി 4 ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. തേങ്ങ, അരമുറി തേങ്ങ ചിരകിയത്. ജീരകം, ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. പരിപ്പെല്ലാം ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ചട്ടിയിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്ന പച്ചമാങ്ങയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. നമ്മളിവിടെ മാറ്റി വെച്ചിരിക്കുന്ന പച്ചമുളക് അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കുക. ഈ മാങ്ങ വെന്ത് വരാൻ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. നമ്മുടെ പരിപ്പും മാങ്ങയെല്ലാം കൂടി വെന്ത് നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ദാ ഈ ഒരു പരുവം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ കറിയെല്ലാം ഇവിടെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കണം, കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വന്നതിലേക്ക് കടുകും ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. കടുക് വറുത്തത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ പരിപ്പും പച്ചമാങ്ങയും കൊണ്ടുള്ള ഒഴിച്ചു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇപ്പം മാങ്ങയുടെ സീസണാണ്. മാത്രമല്ല നമുക്ക് സിമ്പിളായിട്ട് വെക്കാൻ പറ്റിയ ഒരു കറിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.